എടുത്ത സവിശേഷത ജഅലല്ലാഹു സിയാമഹു ഫരീദ, ആ മാസം നോമ്പ് നോൽക്കൽ നിങ്ങൾക്ക് അല്ലാഹു നിർബന്ധമാക്കിയിരിക്കുന്നു. വഖിയാമ ലൈലിഹി തതവ്വഅ, അതിന്റെ രാത്രിയിൽ നിന്ന് തറാവീഹ് നിസ്കരിക്കൽ അല്ലാഹു നിങ്ങൾക്ക് സുന്നത്താക്കി തന്നിരിക്കുന്നു. പകല് നോമ്പ് നോൽക്കണം, രാത്രി തറാവീഹ് നിസ്കരിക്കണം. ഇത് രണ്ടും ഇന്നലെ നമ്മൾ പരാമർശിച്ചു കഴിഞ്ഞു. നോമ്പോൽക്കണം, നോമ്പോൽക്കുന്നതിന്റെ മഹത്വം, അതുപോലെ തന്നെ നിസ്കരിക്കണം. നിസ്കാരക്കള്ളന്മാരാകരുത്. കൊറോണാനന്തര വിശ്വാസികൾ സുന്നത്തായ കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നിരിക്കുന്നു. ഫർള് തന്നെ നിസ്കരിക്കാൻ മടിയ, ജുമുഅ ഉപേക്ഷിക്കാൻ ഒരു വിശ്വാസി ഒരിക്കലും ധൈര്യം കാണിക്കൂലായിരുന്നു. ഇപ്പൊ ജുമുഅയും ഉപേക്ഷിക്കണം. വെള്ളിയാഴ്ച പണി ഉണ്ടെങ്കിൽ പണിക്കാട് പോവാണ്. സുബ്ഹാനല്ലാഹ്. എന്നോടൊരു സഹോദരൻ പറഞ്ഞു, വെള്ളിയാഴ്ച ഒരാളെ പണിക്ക് വിളിച്ചപ്പോ പറഞ്ഞു, വെള്ളിയാഴ്ച ഒഴിവുണ്ട്, ആകുവാണെങ്കിൽ വരാൻ. വെള്ളിയാഴ്ച പണിക്ക് വരെ, അന്ന് ജുമുഅ അല്ലേ എങ്ങായിരുന്നു വെച്ചു. നമ്മളിപ്പോ എത്ര ജുമുഅ ഒഴിവാക്കി കണ്ട നിങ്ങൾ. കൊറോണയിൽ വന്ന ലാഘവാണത് വിഷയത്തോട്. കൊറോണക്ക് എഴുതുറുണ്ടായത് കൊണ്ടാണ്, ദീൻ പറഞ്ഞതുകൊണ്ട്, മതം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ജുമുഅ ഒഴിവാക്കിയത്. അതൊന്നും സാധാരണക്കാരന്റെ ഭാഷയിലില്ല. ആദ്യം ഒരു പേടിയില്ലായിരുന്നു, മൂന്ന് ജുമുഅ ഒഴിവാക്കി എന്തൊക്കെയോ സംഭവിക്കും. ഇപ്പൊ എത്ര മൂന്ന് ജുമുഅ ഒഴിവാക്കി, എന്താ പോടെ സംഭവിച്ചത്? ഇതാണ് ഇപ്പൊ ഇവരുടെ ഭാഷ. നിങ്ങളെ പറ്റിയല്ല പറയുന്നത്, ഞാൻ പറയുന്നത് മാറിയേ പറ്റൂ, പറ്റൂ. ജുമുഅയോടുള്ള ഗൗരവം തിരിച്ചു വന്നേ പറ്റൂ. വെള്ളിയാഴ്ച ദിവസം ഇബാദത്തിനു വേണ്ടി തന്നെ മാറ്റിവെക്കണം. നഖം മുറിക്കാനും, ശരീരം വൃത്തിയാക്കാനും, കുളിക്കാനും, അലക്കാനും, തേക്കാനും, അതേ നേരത്തെ പള്ളിയിൽ പോകാനും അങ്ങനെ തന്നെ ചെലവഴിക്കണം. പഴയതുപോലെ തന്നെ തിരിച്ചു വാ. ഒരിക്കലും വിഷയത്തെ ലാഘവത്തോടെ കാണാൻ പാടില്ല. നിസ്കാരം കൃത്യമായി നിർവഹിക്കുക. ഫർളൊന്നും കലാക്കരുത്. സുന്നത്തുകളും ധാരാളം ചെയ്യണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് തറാവീഹ്. 20 റക്അത്ത് തറാവീഹ് എന്റെ പ്രസംഗം കേട്ട ആണും പെണ്ണും എല്ലാവരും നിസ്കരിക്കണം. അത് നമ്മുടെ ഈ ക്ലാസിന്റെ ഒരു വിജയമാവട്ടെ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. റമളാൻ മാസത്തിൽ ഈമാനോടുകൂടി നല്ല ഇഖ്ലാസോടുകൂടി ഒരാള് നിസ്കരിക്കുകയാണെങ്കിൽ, തീർച്ചയായും തറാവീഹ് നിസ്കരിച്ചവര് ജീവിതത്തിന്റെ മുൻകാലങ്ങളിൽ, ജീവിതത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങള് അല്ലാഹു അവന് പുറത്തു കൊടുക്കുന്നതാണ്. മൻ തഖറബ ഫീഹി, റമദാൻ മാസത്തിൽ ആരെങ്കിലും ബി ഹസ്വലത്തിൻ മിനൽ ഖൈരി, ഒരു നല്ല കാര്യം കൊണ്ട് അല്ലാഹുവിലേക്ക് അടുക്കാൻ ശ്രമിച്ചാൽ എന്ന് പറഞ്ഞാൽ, റമദാൻ മാസത്തിലെ എന്തെങ്കിലും ഒരു സുന്നത്തായ കാര്യം ഒരാൾ ചെയ്താൽ, റമദാനേതര മാസങ്ങളിൽ ഒരു ഫർള് നിർവഹിച്ചവന്റെ കൂലിയാണ്. റമദാൻ അല്ലാത്ത കാലത്ത് ളുഹ്ർ നിസ്കരിച്ച കൂലിയാണ് റമദാനിലെ. ശ്രദ്ധിക്കുക, റമദാൻ അല്ലാത്ത കാലത്ത് ളുഹ്ർ നിസ്കരിച്ചതിന് കിട്ടുന്ന കൂലിയാണ് റമദാനിൽ ളുഹ്റിന്റെ മുമ്പും പിമ്പുള്ള രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച കിട്ടുക. ഇതാണിപ്പോ പറഞ്ഞതിന്റെ അർത്ഥം. ചെറിയ കാര്യം, ഇത് ചെറിയ കാര്യമാണോ? ളുഹ്ർ നിസ്കരിച്ച കൂലി എന്തായാലും, ആ ഫർളിന്റെ കൂലി എന്തായാലും സുന്നത്തിനുണ്ടാവില്ലല്ലോ. മുമ്പിലും പിമ്പിലുള്ള സുന്നത്തിനുണ്ടാവില്ല. പക്ഷേ റമദാനിലെ സുന്നത്തിന്, റമദാൻ അല്ലാത്ത കാലത്തെ ഫർളിന്റെ കൂലിയാണ്. റമദാൻ അല്ലാത്ത കാലത്ത് ളുഹ്ർ നിസ്കരിച്ച കൂലിയാ റമദാനിൽ ളുഹ്റിന്റെ മുമ്പും ശേഷവുമുള്ള ഈ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ അതും നാല് റക്കായത്ത്, ഇതും നാല് റക്കായത്ത്. കാനക്കമൻ
അങ്ങനെയാണെങ്കിൽ പിന്നെ റമദാനിൽ ബുഹുരിസ്കരിച്ച എത്രയാ കൂലി? സുന്നത്തിന് റമദാൻ അല്ലാത്ത കാലത്തെ ഫർളിന്റെ കൂലി ഉണ്ടെങ്കിൽ റമദാനിൽ അനുഷ്ഠിച്ച ഫർളിന് എത്രയാ കൂലി? ഞങ്ങൾ പറയുന്നു, റമദാനിൽ ഒരു ഫർള് നിർവഹിച്ചാൽ, അതായത് ബുഹ്റിസ്കരിച്ചാൽ, അതിന്റെ കൂലി കാനകമൻ അദ്ദാ സബീര ഫരീള, 70 ദുഹ്റ് നിസ്കരിച്ച കൂലിയാണ്. 70 ദുഹ്റ് നിസ്കരിച്ച കൂലിയാണ് റമദാനിൽ ഒരു ദുഹ്റ് നിസ്കരിച്ചാൽ. ഇതൊക്കെ കേട്ടാൽ ഇതൊക്കെ ആര് പറയാ? മുത്തുനബി, മുത്തുനബിയുടെ തിരുനാ നുബൂവത്തിന്റെ തിരുനാക്ക് കൊണ്ട് പറഞ്ഞതാ. ഞാൻ പറയുന്ന ചപ്പടാച്ചി അല്ല സഹോദരങ്ങളെ, ഇത് മുത്തുനബിയുടെ മൊഴിമുത്തുകളാണ്. ഹബീബിന്റെ വയലാണ് ഇത്. എന്താലേ ഈ വയല്? നോക്ക് നിങ്ങൾ, സമഗ്രമായ വയല്, റമദാന്റെ തലേന്ന് പറയാൻ പറ്റിയ വയല്, ഒരൽപ്പം ഈമാൻ മനസ്സിന്റെ ഏതെങ്കിലും കോണിൽ ബാക്കി കിടക്കുന്നവന് നന്നാകാൻ, മാറ്റത്തിന്റെ തിരികൊളുത്താൻ പറ്റുന്ന വയലല്ലേ മുത്തുനബി പറഞ്ഞു. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, റമദാനല്ലാത്ത കാലത്ത് 70 ഫർള് ചെയ്ത കൂലിയാണ്. അത് ക്ഷമയുടെ മാസമാണ്. നല്ല ക്ഷമ വേണ്ടി വരും റമദാൻ മാസത്തിൽ. ക്ഷമയുടെ മാസമാണ് റമദാൻ. റമദാനിൽ നന്നായിട്ട് ക്ഷമിക്കണം. എന്താ ക്ഷമയുടെ മാസം എന്ന് പറഞ്ഞാൽ? റമദാൻ ക്ഷമയുടെ മാസമാണെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ നിൽക്കണം അല്ലേ? പട്ടിണിയും ദാഹവും സഹിച്ച് നിൽക്കണമെങ്കിൽ നല്ല ക്ഷമ വേണം. അതോടൊപ്പം ഇബാദത്ത് ചെയ്യണം. ഭക്ഷണം ഒരു ഉരുള ഭക്ഷണം കഴിക്കാതെ, ഒരു വറ്റ് തിന്നാതെ, ഒരു മുറുക്ക് വെള്ളം കുടിക്കാതെ സാധാരണ ചെയ്യുന്ന പണിയൊക്കെ ചെയ്യണം. അതിലുപരിയായി ചെയ്യണം. ഇതിന് ക്ഷമ വേണ്ടേ? അപ്പൊ ഈ പട്ടിണി കിടക്കാനും ദാഹിക്കാനും ഒക്കെയാണ് ക്ഷമ വേണമെന്ന് പറഞ്ഞത്. അതോടൊപ്പം ഇബാദത്ത് ചെയ്യാനാണ് ക്ഷമ വേണമെന്ന് പറഞ്ഞത്. മാത്രവുമല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ വിഷമന്ന് നിൽക്കുന്ന സമയത്ത് റമദാനിൽ നല്ല ക്ഷമയില്ലാത്തവരൊക്കെ പൊട്ടിത്തെറിക്കും. വിടണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളെ നാട്ടിലൊക്കെ പൊതുവേ ഒരു പറച്ചിലുണ്ട്. ഇത് ഓൺലൈനിലുള്ളതായത് കൊണ്ട് എനിക്ക് പേടി. എന്റെ നാട്ടുകാർ ആ സ്വഭാവമുള്ളവരുണ്ട്. അപ്പൊ അവരൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളെ പറ്റി എന്നെ ഈ പറഞ്ഞതെന്ന് പോലും തീരുമാനിക്കും. നമ്മളെ നാട്ടിലൊക്കെ ചില ആളുകളെ പറ്റി ചിലർ പറയും, മൂപ്പരോട് റമദാനും എല്ലാ വർത്തമാനം പറയാൻ പറ്റില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനും മൂപ്പര് തുണിന്റെ താഴെ പറയും. കാരണം അത് ഉച്ചക്ക് ചോറ് വയ്ക്കാത്തതിന്റെ കുഴപ്പമാണ്, കഞ്ഞി കുടിക്കാത്തതിന്റെ കുഴപ്പമാണ്. കാരണം വിശപ്പുണ്ടാകുമ്പോ ദേഷ്യം പെട്ടെന്ന് വരും. വിശപ്പുണ്ടാകുമ്പോ ദേഷ്യം പെട്ടെന്ന് വരും. വിഷന്ന് നിൽക്കുന്നവനോട് ഒന്നും പറയാൻ പറ്റൂല. അപ്പൊ ശരിക്കും റമദാൻ മാസത്തില് നമ്മുടെ നാവിനെ നിയന്ത്രിക്കണമെങ്കിൽ നല്ല ക്ഷമ വേണ്ടി വരും. അതാ മുത്തുനബി ആ പറഞ്ഞു. അപ്പൊ അങ്ങനെ ആകരുത് ഒരു മുസ്ലിമായ മനുഷ്യൻ. ഏത് നോമ്പുകാലത്തും അവനോട് മിണ്ടാൻ പറ്റൂലട്ടോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു മുസ്ലിം വരരുത്. നോമ്പുകാലത്തും അല്ലാത്ത കാലത്തും ഒക്കെ ഒരുപോലെ ഇരിക്കണം. അതാണ് മുത്തുനബി പറഞ്ഞത്, വഹുവ ഷഹുറു സബരി, അത് ക്ഷമയുടെ മാസമാണ്. റമദാനിൽ നല്ലപോലെ ക്ഷമിക്കേണ്ടി വരും. ക്ഷമിച്ചാലോ വസ്വബുറു സവാബുൽ ജന്ന.